ഹായ്, തിരുവനന്തപുരത്ത് പൂവാറിലാണുള്ളത്. പൂവാർ ബാക്ക് വാട്ടർ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഓട്ടോറിക്ഷക്കാരും എവിടെയാണ് കൊണ്ടുപോയി നിർത്തുന്നത് വെച്ചാൽ അവർക്ക് നല്ല കമ്മീഷനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സഞ്ചാരി ഗ്രൂപ്പിൽ നിന്നുള്ള ജിബിനെ വിളിച്ചിട്ടാണ് നമുക്കിപ്പോൾ നല്ലൊരു റേറ്റിൽ ഷാലോമിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി പോകുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഞാൻ തിരൂർ സ്കൂളിൽ നിന്ന് ഉള്ള ആളുകളുടെ കൂടെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പൂവാർ ബാക്ക് വാട്ടർ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്കൊന്ന് പോയി നോക്കാം. അതാണ് ഷാലോം ജസ്റ്റ് കണ്ടോളൂ ശരിക്കും എല്ലാവരും. നല്ല സർവീസാണെന്ന് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് പോകുമ്പോൾ ബാക്കി കാര്യങ്ങൾ കാണാം. ഓക്കെ, ഇവിടെ ഒരു വർഗീസ് ചേട്ടനെയാണ് കാണാൻ വന്നത്. ജാക്കറ്റ് കിട്ടിയിട്ട് നമ്മൾ പിന്നെ റൈഡിന് പോവാണ്. ഷാലോം ബാക്ക് വാട്ടർ ക്രൂസിലാണ് നമ്മളുള്ളത്. വർഗീസണ്ണ ഉണ്ട് നമ്മളെ കൂടെ. ഓക്കെ, ഞങ്ങളിത് 2 ബോട്ടിലായിട്ട് പോവാണ്. പിന്നെ ഒരാൾക്ക് 800 എന്ന് പറഞ്ഞിടുന്നു. ഒരു ബോട്ടിന് 800 രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ താങ്ക്സ് ഫോർ സഞ്ചാരി ഗ്രൂപ്പ്. കുട്ടനാടൊക്കെ പോകണ ഇഷ്ടമായിരുന്നു കേട്ടോ. ഓക്കെ, ഓക്കെ, നമ്മളെക്കൂടെ വരില്ലേ? അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെങ്ങ കണ്ട് വളഞ്ഞ് തലയിൽ കൊള്ളും. ഏതാ? മാന്ത്രികം. ചേട്ടൻ പറഞ്ഞത് പിന്നെ മാന്ത്രികം ഫിലിം ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇവിടെ കേട്ടോ.
ഇളനീരൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഐലൻഡിലേക്ക് എത്താണ്, ഗോൾഡൻ സാൻഡ് ബീച്ച് ഐലൻഡിലേക്ക്. ഇവിടെ എന്തൊക്കെയോ ഭക്ഷണങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല കാറ്റുണ്ടല്ലോ. ഗോൾഡൻ സാൻഡ് ബീച്ചിലെത്തി. ഇതവിടെ ഇളനീം കുടിക്കുന്നുണ്ട്. ശരിക്കും നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല കുതിരസവാരി ഒക്കെ ഉണ്ട് കേട്ടോ. എത്ര കുതിരസവാരിക്ക് റേറ്റ്? എത്ര ചാർജ്? എത്ര? 100 രൂപ, 100 രൂപയാണ് പിന്നെ ഇവിടെ കുതിര റൈഡിന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർക്ക് എൻജോയ് ചെയ്യാം. ഇതൊക്കെ ഫ്ലോട്ടിംഗ് റിസോർട്ട്സ് ആണ്. താമസിക്കാൻ ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഫ്ലോട്ടിംഗ് റിസോർട്ട്സ്. പിന്നെ പൂവാർ ബാക്ക് വാട്ടർ റൈഡ് കഴിഞ്ഞിട്ട് നമ്മൾ എത്തി. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ കുട്ടനാട് പോകുന്നതിനേക്കാളും കുറച്ചുകൂടി ബ്യൂട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടൽക്കാടുകളാണുള്ളത്. അപ്പോൾ സ്പെഷ്യൽ താങ്ക്സ് ടു അവർ വർഗീസേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് ഗ്രൂപ്പിൽ. ഓക്കെ, താങ്ക് യു.